തവാങ്ങിൽ ആദ്യമായി ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയ മേജർ ബോബ് ഖാത്തിങ്ങിനെ അരുണാചൽ പ്രദേശുകാർ ഇന്നും ഓർക്കുന്നുണ്ട്. 1951 തവാങ്ങിനെ ഇന്ത്യൻ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരുന്നതിന് രക്തരഹിത നീക്കത്തിലൂടെ മുൻകൈയെടുത്ത മേജർ ബോബ് ഖാത്തിങ്ങിന്റെ ഓർമ്മകൾ ഇന്നും അരുണാചൽ പ്രദേശുകാർ ഏറെ ആരാധനയോടെയാണ് ഓർക്കുന്നത്. ഖാത്തിങ്ങിന്റെ സംഭാവനകൾ അരുണാചൽ സർക്കാർ അംഗീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പെമ ഖണ്ഡുവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബോബ് ഖാത്തിങ് എന്നറിയപ്പെടുന്ന റലങ്നാവോ ഖാത്തിങ് അരുണാചലിലെയും ഇന്ത്യയിലെയും താരതമ്യേന അപരിചിതനായ ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ ചൈനീസ് ഭീഷണി അതിർത്തിയിൽ വൻതോതിൽ വന്നു നിൽക്കുമ്പോൾ അന്ന് തവാങ്ങിൽ ഇന്ത്യയുടെ രക്ഷകരായി വന്ന ഏക ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ തവാങ്ങിലെ ആളുകൾ ഇപ്പോഴും ബോബ് ഖാത്തിങ്ങിനെ ഓർക്കുകയാണ്. ജില്ലാ ഭരണകൂടം തീരുമാനിക്കുന്ന സ്ഥലത്ത് സംസ്ഥാന സർക്കാർ ബോബ് ഖാത്തിങ്ങിന്റെ സ്മരണയ്ക്കായി സ്മാരകം നിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു കഴിഞ്ഞു. മോൺപ പാരമ്പര്യത്തിന്റെ മ്യൂസിയവും ഭക്ഷണശാലയും അടക്കം സ്മാരകത്തിലുണ്ടാകും. മേജർ ഖാത്തിങ്ങിനെ കുറിച്ചും അരുണാചൽ പ്രദേശിന് അദ്ദേഹം നൽകിയ സംഭാവനകളെ കുറിച്ചും നമ്മളിൽ പലർക്കും അറിയില്ല. സ്മാരകം നിർമ്മിച്ചു കഴിഞ്ഞാൽ മേജറുടെ ജീവിതത്തെക്കുറിച്ച് ഒരു വിവരം ലഭിക്കുമ്പോൾ സന്ദർശകർക്ക് അതെല്ലാം വളരെ വ്യക്തമാകും. ബോബ് ഖാത്തിങ് ബ്രിട്ടീഷ് സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുകയും രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോരാടുകയും ചെയ്തിരുന്നു. റലങ്നാവോ എന്ന അദ്ദേഹത്തിന്റെ പേരിന്റെ ഉച്ചാരണം ബുദ്ധിമുട്ടാണെന്ന് കരുതി ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹത്തെ ബോബ് എന്ന് വിളിക്കാൻ തീരുമാനിച്ചത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് പ്രശസ്തമായ വി ഫോഴ്സിലാണ് മേജർ ബോബ് ഖാത്തിങ് സേവനമനുഷ്ഠിച്ചത്. ധീരതയ്ക്ക് അന്ന് അദ്ദേഹത്തിന് മിലിറ്ററി ക്രോസും ലഭിച്ചിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിലെ അംഗത്തിന്റെ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. 1950 നവംബറിൽ ടിറപ് ഡിവിഷനിൽ അസിസ്റ്റന്റ് പൊളിറ്റിക്കൽ ഓഫീസറായി അദ്ദേഹത്തെ നിയമിച്ചു. അദ്ദേഹത്തെ പാസിഘാട്ടിലേക്കും തുടർന്ന് കാമെങ് ഡിവിഷനിലേക്കും ചാണ്ടുവാർ ആസ്ഥാനവുമായി നിയമിക്കുകയും ചെയ്തു. 1951 ജനുവരി 17 അസം റൈഫിൾസ് അഞ്ചിൽ നിന്നുള്ള ഒരു സംഘം സൈനികരുമായി ചാർജിവറിൽ നിന്നും മേജർ ബോബ് ഖാത്തിങ് തവാങ്ങിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ഫെബ്രുവരി 6 അസം റൈഫിൾസ് സൈനികർ തവാങ്ങിലെത്തി. അന്ന് യാത്രയ്ക്കായി ഒരു റോഡ് പോലും നിലവില്ലാത്ത അവസ്ഥയായിരുന്നു. സിംല ഉടമ്പടി പ്രകാരം 1914 ഇന്ത്യയും ടിബറ്റും തമ്മിലുള്ള അതിർത്തിയെ വേർതിരിച്ച മക്മോഹൻ ലൈനിന്റെ വ്യാപ്തി വരെ ഇന്ത്യൻ സാന്നിധ്യം ഉറപ്പാക്കുന്നതിന് വളരെ വ്യക്തമായി ശ്രമകരമായി ഇടപെടുകയായിരുന്നു മേജർ ബോബ് ഖാത്തിങ്ങും അസം ഫൈ റൈഫിൾസിലെ സൈനികരും. കാൽനടയായാണ് ഈ ഭൂപ്രദേശങ്ങളിൽ അവരെത്തിയത്. മേജർ ഖാത്തിങ്ങും അസം റൈഫിൾ സൈനികരും വിജയകരമായി തന്നെ അത് ഇന്ത്യൻ പ്രദേശമെന്ന് മാർക്ക് ചെയ്തു. തുടർന്ന് തവാങ്ങിലെ നിരവധി ഗ്രാമത്തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തി തവാങ്ങിൽ വളരെ വേഗത്തിലും ഫലപ്രദമായും ഇന്ത്യൻ അധികാരം സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യൻ ഭരണപരമായ സാന്നിധ്യം രാജ്യത്തിന്റെ ഈ വിദൂര ഭാഗമായ തവാങ്ങിൽ ഉറപ്പാക്കപ്പെട്ടു. ഈയൊരു ഓർമ്മയാണ് അരുണാചൽകാർക്ക് മേജർ ബോബ് ഖാത്തിങ്ങിനെ കുറിച്ച്. 1951 തവാങ് പിടിച്ചെടുത്ത് അവിടെ ഇന്ത്യൻ ത്രിവർണ പതാക പാറിയ ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ, അതുതന്നെയാണ് ബോബ് ഖാത്തിങ്ങിന്റെ പേരും പ്രശസ്തിയും. ഡിഫൻസ് ഡെസ്ക്, കേരള കൗമുദി.